എന്തായാലും ഒടുവിൽ മോഹൻലാൽ ചേഞ്ച് വന്നിരിക്കുകയാണ്. ഈ ബി ഉണ്ണികൃഷ്ണനും മേജർ രവിക്കൽ ഡേറ്റ് കൊടുത്ത് സമയം കളയാതെ മോഹൻലാൽ ലിജോസ് പള്ളിശ്ശേരി പിന്നെ കുമ്പളിങ്ങ നൈറ്റ്സിൻ്റെ ടീമുകളെ കൊടുക്കുന്നത് കേട്ടു. ലിജോസ് പള്ളിശ്ശേരി മോഹൻലാൽ പടം ഞാൻ പറയാൻ കാരണം ഭയങ്കര ഹൈപ്പ് കൊടുക്കുക. എനിക്ക് പറയാനുള്ളത് മോഹൻലാൽ ഫാൻസായാലും ആരായാലും അധികം ഹൈപ്പ് കൊടുക്കാതിരിക്കുക. ഹൈപ്പ് കൊടുത്ത് കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ പല സിനിമകളും ഹൈപ്പ് കൊടുത്ത് പൊളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് ലിജോസ് പള്ളിശ്ശേരി പ്രത്യേക രീതിയിൽ മേക്ക് മാസ് മസാല മൂവി ആണെങ്കിലും എന്തായാലും മോഹൻലാൽ കൈ കൊട യങ്സ്റ്റേഴ്സ് ഒപ്പം അഭിനയിക്കാനെന്ന എടുത്ത ഡിസിഷൻ വളരെ നല്ലതാണ്. കുറേ നാൾ കൂടി ഒരു റിലക്ടൻസ് ആയിരുന്നു യങ്സ്റ്റേഴ്സ് ഒപ്പം സിനിമ എടുക്കാൻ. നല്ലൊരു മൂവാണ്. ഞാൻ വിചാരിച്ചു സാം ബുസ്കർ കുമ്പളിങ്ങനായിട്ട് സാം ബുസ്കർ നല്ല റൈറ്ററാണ്. അപ്പോൾ ആ ഒരു മാറ്റത്തിൽ വളരെ ഞാൻ വളരെ സന്തോഷമാണ്. മോഹൻലാൽ വന്ന് ചേഞ്ച് എനിക്ക് പറയാനുള്ളത് ലിജോസ് പള്ളിശ്ശേരി മോഹൻലാൽ പടത്തുന്ന ഫാൻസുകാരായാലും മോഹൻലാൽ ഫാൻസുകാരിൽ ആരായാലും അധികം ഹൈപ്പ് കൊടുക്കരുത്. ഹൈപ്പ് കൊടുത്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ഇപ്പോൾ റോസയൊക്കെ എന്നെ എത്ര ലീറ്റാൻ കാരണം ഹൈപ്പ് കൊടുക്കാത്തത് കൊണ്ടാണ്. ഹൈപ്പ് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ മാർക്കറ്റ് സ്ട്രാറ്റജി. കുമ്പളിങ്ങനെ ആൾക്കാർ ചെയ്യാൻ അതെല്ലാം നല്ല മൂവീസ് ആയിരിക്കും. എന്തായാലും യങ്സ്റ്റേഴ്സ് ചാൻസ് കൊടുത്ത് തന്നെ, കാരണം യങ് ഡയറക്ടേഴ്സ് എപ്പോഴും അത് കുറച്ചുകൂടെ വർക്ക് ചെയ്യും. പിന്നെ അവർക്ക് ഇപ്പോഴത്തെ ആൾക്കാരെ പഠിച്ചറിയാം. മോഹൻലാൽ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് വളരെ നന്നായി. ഈ തീരുമാനം മമ്മൂട്ടി പണ്ടേ എടുത്തതാണ്. മോഹൻലാൽ ഇപ്പോഴെങ്കിലും എടുത്തത് നന്നായി.